ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ബാച്ചിലേഴ്സ് അടുക്കള. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ടച്ചുരുളാണ്. അപ്പോൾ അതിനായിട്ട് വേണ്ടിയ ആവശ്യമായ സാധനങ്ങൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് 1 കപ്പ് മൈദയും 1 കപ്പ് ആട്ടാമാവുമാണ്. പിന്നെ ഒരു അരമുറി തേങ്ങ, 1 മുട്ട, ആവശ്യത്തിന് വെള്ളം, കുറച്ച് ഉപ്പ്, പിന്നെ ആവശ്യത്തിന് പഞ്ചസാര. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് ഉപ്പ് ഈ മാവിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു 1/2 ടേബിൾ സ്പൂൺ കണക്കാക്കി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1 മുട്ടയും കൂടെ പൊട്ടിച്ചിട്ട് കൊടുക്കാം. ശേഷം വെള്ളം നമുക്ക് ആവശ്യാനുസരണം ഒഴിച്ച് ഇതിനെ ദോശമാവ് കലക്കുന്നത് പോലെ കലക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് മാവ് ആക്കിയെടുക്കണം. എന്നിട്ട് അത് മാറ്റി വയ്ക്കാം. അടുത്തതായി നമുക്കിതിൽ നിറയ്ക്കേണ്ട തേങ്ങ സെറ്റ് ചെയ്യാം. അതിന് ഞാനൊരു പാത്രം എടുത്ത് വെച്ചു. എന്നിട്ട് അരമുറി തേങ്ങ, ചിരകിയ അരമുറി തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിന് നിങ്ങൾക്ക് എത്ര മധുരം വേണോ അത് കണക്കാക്കിയിട്ട് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ കണക്കാക്കി പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ഒരു 3 ഏലക്ക ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് മുന്തിരിയോ അണ്ടിപ്പരിപ്പോ എന്തൊക്കെയാണുള്ളതെന്ന് വെച്ചാൽ അതും കൂടെയൊക്കെ ആയിട്ട് ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് വെക്കാം. അതിനുശേഷം നമുക്ക് ഫ്രൈ പാൻ ചൂടാക്കിയിട്ട് അതിൽ കുറച്ച് നെയ്യോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എണ്ണയാണ് താല്പര്യമെങ്കിൽ ഇതില്ലാതെയും ചുട്ടെടുക്കാവുന്നതാണ്. മുട്ടയൊക്കെ ഇട്ടിട്ടുള്ളതുകൊണ്ട് നല്ല അടിയിൽ പിടിക്കാതെ തന്നെ ഇത് മയത്തിൽ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം ഞാൻ അതിന് ശേഷം മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്, എണ്ണ ചൂടായതിന് ശേഷം. ഓക്കെ. അപ്പോൾ ഈ മാവ് ഒന്ന് ചെറുതായിട്ടൊന്ന് ആയി വന്നതിന് ശേഷം അതൊന്ന് ഒരു സൈഡ് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൽ നമ്മൾ ശരിയാക്കി വെച്ചിട്ടുള്ളതായ നമ്മുടെ തേങ്ങ കുറച്ച് 1 സ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു മിനിറ്റ് അതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് ഞാനിപ്പോൾ മുന്തിരിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. നേരത്തെ മുന്തിരി ഇട്ടിട്ടില്ലായിരുന്നു. എന്നിട്ട് അതിനൊന്ന് മടക്കി കൊടുത്ത് വെച്ച് വീണ്ടും വേവിക്കാം. അപ്പം ഇനിയും ഓയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ തടവാം. അപ്പം ഇങ്ങനെ ഒന്ന് തിരിച്ചും മറിച്ചു വിട്ട് ഇതിനെ ഒന്ന് നല്ല രീതിക്ക് അതൊന്ന് വേവുന്നത് വരെ ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. ഓക്കെ. ഞാൻ കുറച്ചും കൂടെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഒന്ന് മറിച്ചിടും. ഓക്കെ. അപ്പോൾ ഇപ്പം നമ്മുടെ ഐറ്റം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒരു സൈഡും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഓക്കെ ഫ്രണ്ട്സ്. അപ്പോൾ ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അപ്പം നിങ്ങൾക്കിത് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.